കൊല്ലത്ത് ലഹരി ഗുളികകളുമായി രണ്ട് പേർ പിടിയിലായതായി എക്സൈസ് അറിയിച്ചു. മുണ്ടക്കൽ ഉദയ മാർത്താണ്ഡപുരം സ്വദേശികളായ രാജീവ് സ്റ്റീഫൻ മോറിസ് എന്നിവരെയാണ് 1016 ലഹരി ഗുളികകളുമായി കൊല്ലം കച്ചേരിയിൽ നിന്നും പിടികൂടിയത്. ഗോവയിൽ നിന്നുമാണ് ഇവ കടത്തിക്കൊണ്ടുവന്നതെന്ന് എക്സൈസ് പറഞ്ഞു. കൊല്ലം കച്ചേരി ഭാഗത്തുനിന്നുമാണ് എക്സൈസ് സംഘം 1016 ലഹരി ഗുളികകളുമായി രണ്ട് യുവാക്കളെ പിടികൂടിയത്. തീരദേശ മേഖല കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യുന്നതിനായി എത്തിച്ചവയാണ് ടാബ്ലറ്റുകളെന്ന് എക്സൈസ് പറഞ്ഞു. മുണ്ടക്കൽ ഉദയമാർത്താണ്ഡപുരം ചേരിയിൽ പുതുവിൽപുരയിടം നേതാജി നഗർ 98 രാജീവ്, മക്കാനി മുണ്ടക്കൽ ഉദയമാർത്താണ്ഡപുരം ചേരിയിൽ കളീക്കൽ കടപ്പുറം വീട്ടിൽ സ്റ്റീഫൻ മോറിസ് എന്നിവരാണ് പിടിയിലായത്. 1016 ലഹരി ഗുളികകളാണ് കൊല്ലം കച്ചേരി ഭാഗത്തു നിന്ന് ഇവരിൽ നിന്നും പിടികൂടിയതെന്ന് എക്സൈസ് പറഞ്ഞു. ടൈഡോൾ 100 നൈട്രോസെപ്പാം എന്നീ ഗുളികകളാണ് ഇവർ കടത്തിക്കൊണ്ടുവന്നത്. ഗോവയിൽ നിന്നുമാണ് ഇവ കടത്തിക്കൊണ്ടുവന്നതെന്ന് കൊല്ലം സ്പെഷ്യൽ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ ടോണി ജോസ് പറഞ്ഞു. തീരദേശ മേഖല കേന്ദ്രീകരിച്ച് ലഹരി ഗുളികകൾ വൻതോതിൽ ഉപയോഗിക്കുന്നതായി കൊല്ലം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി എ പ്രദീപ് സാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ കൃഷ്ണകുമാർ സാറിന്റെ നിർദ്ദേശാനുസരണം സ്പെഷ്യൽ സ്ക്വാഡ് പാർട്ടി കൊല്ലം ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ രണ്ട് യുവാക്കളെ 1016 ലഹരി ഗുളികകളുമായി പിടികൂടിയിട്ടുണ്ട്. അവർ ഗോവയിൽ നിന്നും ലഹരി ഗുളികകൾ കടത്തിക്കൊണ്ടുവരുന്ന വഴിക്കാണ് പിടികൂടിയത്. ടൈഡോൾ ഇനത്തിൽപ്പെട്ട ഗുളികകളും നൈട്രോസെപ്പാം ടാബ്ലറ്റ് ഇനത്തിൽപ്പെട്ട ഗുളികകളുമാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ന്യൂസ് ബ്യൂറോ കൊല്ലം.